30ഓളം പശുക്കളുള്ള ഫാം, മീൻ വളർത്തൽ, കോഴി ഫാം, തെങ്ങ്, കവുങ്ങ്, വാഴ, നെല്ല് തുടങ്ങിയ കൃഷികൾ വേറെയും. തൃശൂർ പാഞ്ഞാൾ സ്വദേശി പ്രകാശൻ കാർഷിക മേഖലയിൽ വിജയം കൊയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഗൾഫ് യുദ്ധത്തിന് പിന്നാലെ തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയതായിരുന്നു പ്രകാശൻ. കാടകൃഷിയായിരുന്നു ആദ്യം ചെയ്തത്. പിന്നീട് ഒരു പശുവിനെ വാങ്ങി ക്ഷീര കർഷകനായി. ഇപ്പോൾ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച കർഷകരിൽ ഒരാളാണ് ഇദ്ദേഹം. പശുവിൻ്റെ ചാണകം ഒക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ കൃഷി രീതികളായി. അപ്പോൾ പിന്നെ കൃഷികളിലും സമ്മിശ്ര കർഷക രീതിയായി മാറ്റി കൃഷി. തെങ്ങ്, കവുങ്ങ്, ജാതി, വാഴ. അപ്പോൾ അതിനൊക്കെ പാറ്റം പോസും പൊട്ടാസൊക്കെ മേടിച്ചിട്ട് നല്ലൊരു എമൗണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പശു വളർത്തി തുടങ്ങിയപ്പോൾ ആ എമൗണ്ട് നമ്മൾക്ക് സേവ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു പശു വളർത്തി തുടങ്ങിയപ്പോൾ ഒരു 80% ചിലവും 20% വരവേ ഉണ്ടായിരുന്നുള്ളൂ. പശു വളർത്തിയതിന് ശേഷം 80% ചിലവ് വരവും 20% ചിലവായി മാറി. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു. അത് നല്ലൊരു ഗുണമായി എനിക്ക് തോന്നിയപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു തുടങ്ങി. ഡയറി ഫാമിനെ കേന്ദ്രീകരിച്ചാണ് പ്രകാശൻ കൃഷി ചെയ്യുന്നത്. പല ഇനത്തിലുള്ള പശുക്കൾ ഫാമിലുണ്ട്. 300 ലിറ്ററോളം പാൽ ലഭിക്കും. പാൽ വിൽപ്പനയ്ക്ക് പുറമെ തൈരും നെയ്യും പ്രത്യേകമായി വിൽപ്പന നടത്തുന്നു. ചാണകം ഉപയോഗിച്ച ജൈവവളവും മണ്ണിര കമ്പോസ്റ്റും, ഗോമൂത്രം ഉപയോഗിച്ച ജൈവ കീടനാശിനിയും ജൈവ ടോണിക്കും. വൈദ്യശാലകളുടെ ആവശ്യങ്ങൾക്കായും ഗോമൂത്രം വിൽക്കുന്നുണ്ട്. ഡയറി ഫാമിലൂടെ നേട്ടങ്ങൾ കൊയ്യുകയാണ് ഈ കർഷകൻ. കോഴി ഫാമും വിജയകരമാണ്. കോഴിമുട്ടകളുടെ വിൽപ്പനയാണ് പ്രധാനമായും നടക്കുന്നത്. തിലോപ്പിയ, നട്ടർ, ഗ്രാസ് കാർപ്പ് തുടങ്ങിയ മത്സ്യങ്ങളെയും വിൽപ്പനയ്ക്കായി വളർത്തുന്നു. നെല്ലും പച്ചക്കറികളും തെങ്ങും കവുങ്ങുമൊക്കെയായി 15 ഏക്കറോളം സ്ഥലത്താണ് കൃഷി. മുഴുവനായും ജൈവ രീതിയാണ് പിന്തുടരുന്നത്. ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റും കൃഷിയിടത്തിൽ തുടങ്ങിയിട്ടുണ്ട്. തൃശൂർ കോർപ്പറേഷനിൽ നിന്ന് വർഷത്തിൽ 100 ടൺ പച്ചക്കറി മാലിന്യമാണ് ജൈവവളം നിർമ്മിക്കാനായി കൊണ്ടുവരുന്നത്. ആവശ്യക്കാർക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽപ്പന നടത്തുകയാണ് പതിവ്. അരി നെല്ലുണ്ടാക്കിയ അരി കുത്തി അരിയാക്കിയിട്ട് ഫ്രഷ് ജൈവ അരിയായിട്ട് തന്നെ കർഷക ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ പരിചയത്തിലുള്ള കുറേ കസ്റ്റമറുണ്ട്, അവർക്ക് കൊടുക്കും. അതിൽ വെളിച്ചെണ്ണ തേങ്ങ ആട്ടിയിട്ട് വെളിച്ചെണ്ണ നേരിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കും. അതുപോലെ പാല് വീട്ടുകൊള്ളിക്ക് കൊടുക്കും, ബാക്കി സൊസൈറ്റിയിലേക്ക് കൊടുക്കും. പിന്നെ ഗോമൂത്രം ഔഷധി അങ്ങനെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നു. പഞ്ചഗവ്യം, ദശഗവ്യം അങ്ങനെയുള്ള ജൈവ ഗ്രോത്ത് ടോണിക്ക് ജൈവ വളങ്ങളാക്കി മാറ്റുന്നുണ്ട് പാലുകൊണ്ട് നമ്മൾ. പിന്നെ കോർപ്പറേഷത്തിൻ്റെ പച്ചക്കറി വേസ്റ്റ് എടുത്തിട്ട് അത് ജൈവവളമാക്കി മാറ്റുന്നുണ്ട്. കഴിഞ്ഞ വർഷം 300 ടണ്ണോളം പച്ചക്കറി മാലിന്യം സംസ്കരിച്ച് വിപണിയിലിറക്കി, മാർക്കറ്റിലിറക്കി മണ്ണിര കമ്പോസ്റ്റായിട്ട്. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും വെറ്റിനറി കോളേജിൽ നിന്നും പ്രൊജക്ടുകൾ ചെയ്യാൻ വിദ്യാർത്ഥികൾ ഇവിടെ എത്താറുണ്ട്. മികച്ച കർഷകനുള്ള ആത്മ അവാർഡ്, ക്ഷീരവികസന വകുപ്പിൽ നിന്നും ഇന്നോവേറ്റീവ് ഡയറി ഫാം തുടങ്ങിയ പുരസ്കാരങ്ങൾ പ്രകാശന് ലഭിച്ചിട്ടുണ്ട്. കഠിനാധ്വാനമാണ് പ്രകാശന്റെ വിജയരഹസ്യം. കൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം, ആ വെള്ളം അതിനുശേഷം എന്തിനെല്ലാം ഉപയോഗിക്കാൻ കഴിയും, ഈ അതുപോലെ തന്നെ മത്സ്യം ക്ഷീരരംഗത്ത് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് കേരളത്തിൽ ഗവൺമെൻറ് ഹരിത കേരളം ഇങ്ങനെ ഓരോ കുടുംബവും ഇത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ പ്രകാശേട്ടൻ ഇത് വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പ്രദേശങ്ങൾക്കും ഇതൊരു മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ് കൃഷി പ്രകാശനം. നൂതന കൃഷിരീതികളുടെ പരീക്ഷണ സ്ഥലം കൂടിയാണ് പ്രകാശന്റെ കൃഷിയിടം. കൃഷിഭവന്റെയും മറ്റും സബ്സിഡികളും ഈ കർഷകന് കരുത്താകുന്നുണ്ട്. കൃത്യമായ ആസൂത്രണവും കഠിനാധ്വാനവും ചെയ്താൽ കാർഷിക മേഖലയിൽ മികച്ച വിജയം കൊയ്യാനാകുമെന്ന് തെളിയിക്കുകയാണ് പ്രകാശൻ.
മാതൃഭൂമി ന്യൂസ്, ഒറ്റപ്പാലം.